Hello dears, welcome to Learn In All. So in the number KTU BTech first year subject to lay the Kiana Parayam So E Varsham engineering in a John Jaina Ella students in Learn In All Vindum Swagatham. So the Kore pairing gilum, Namada key entrance iller, Namada videos like a candidate on down. Upon E or channel no or another, Namada BTech related item, lectures, Adabole, Matilla, important itola, engineering, classical like Urchum, coursical like Urchum, related itola, carrying lock and ink partner in the channel under Namada. So BTech in the first year learning like a Rambo, Elam, Palaragam, Shura Kathrik in the Uri idea idikim, Edeka subject and Padikan. Now, first year, we have two semesters of subject. We will learn all the details. So, if you want to subscribe to our channel, please subscribe. The details are beta classes, courses, lectures, beta tuition, all the share. Okay, so we will subject. Okay, first number semester 1 in a Kushana Parana. I didn't want to carry about it. I think like either department in the admission at first year, number subject and a particular. Okay, second year of Mudal Kana, number subject and either course and number choose the class, other related subject. First year, number same subject. Other than semester 1, semester 2 owned. Okay. First semester, second semester. This is the slot. A, B, C, D. This slot is the subject. This is 1 by 2. This is the subject. This is the subject. This is the subject. This is semester 1. This subject. Is semester 2. That is the department. That is the college. That is the semester 1. This subject. Semester 2. This subject. This is the department. This is the subject. That is the subject. That is the department. I will share this. That is the point. This slot is the subject. First year. That is the semester 1. Semester 2 like okay athre adinte oru difference irukku okay appo namukku first slot a il namukku varunathu linear algebra and calculus engineering max inde aadithe paper aanu linear algebra and calculus appo njan oru karyam kodi parayam nammal engineering ne join cheyumbo max nu parayunnu nammada base aanu okay mattella subjectum pole തന്നെ കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ മാത്സിന് കൊടുത്തേ പറ്റുള്ളൂ കാരണം ഈ ഒരു ഒരു പേപ്പറിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ഇയറിൽ വരുന്ന ഈ മാത്സ് സെമസ്റ്റർ 1 ൽ വരുന്ന ഒരു മാത്സ് നമ്മൾ ജസ്റ്റ് അത് പാസ് ആവുക എന്നുള്ളത് മാത്രമല്ല ഈ ഒരു കാര്യം സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് മറ്റ് പല സബ്ജക്റ്റുകളും നല്ലപോലെ മനസ്സിലാക്കാനും മാർക്ക് സ്കോർ ചെയ്യാനും പറ്റുള്ളൂ ജസ്റ്റ് നമ്മൾ ലീനിയർ ആൾജിബ്രയും കാൽക്കുലസും സെമസ്റ്റർ 1 ൽ പഠിച്ചു എക്സാം എഴുതി അതോടുകൂടി കഴിയുന്നില്ല എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് സ്ട്രോങ് ആവണം പ്രത്യേകിച്ച് സർക്യൂട്ട് ബ്രാഞ്ചുകാരുടെ കാര്യം ഓക്കെ സർക്യൂട്ട് ബ്രാഞ്ച് എന്താണെന്നുള്ളത് ഞാൻ പറയാം സോ ലീനിയർ ആൾജിബ്ര ആൻഡ് കാൽക്കുലസ് ആണ് നമ്മുടെ ആദ്യത്തെ സബ്ജക്ട് എഞ്ചിനീയറിംഗ് മാത്സിന്റെ ആദ്യത്തെ പേപ്പർ 4 ക്രെഡിറ്റ് ആണ് ഇതിനകത്ത് വരുന്നത് അടുത്തത് ബി സ്ലോട്ടിൽ ഞാൻ പറഞ്ഞു 1 by 2 ഇട്ടിരിക്കുന്ന ഒന്ന് സെമസ്റ്റർ 1 ലും ഒന്ന് സെമസ്റ്റർ 2 ലും പഠിക്കാനുള്ളതാണ് എഞ്ചിനീയറിംഗ് ഫിസിക്സ് എ എഞ്ചിനീയറിംഗ് ഫിസിക്സ് ബി ഈ ബ്രാക്കറ്റിൽ ഇട്ടിരിക്കുന്ന അതിന്റെ കോഡ് ആണ് എഞ്ചിനീയറിംഗ് ഫിസിക്സ് ബി പിന്നെ നമുക്ക് എഞ്ചിനീയറിംഗ് കെമിസ്ട്രിയും വരുന്നുണ്ട് അപ്പോൾ ഫിസിക്സും കെമിസ്ട്രിയും നമ്മൾ പഠിക്കണം ഇനി എന്താണ് എ ബി ഇതിൽ സർക്യൂട്ട് ബ്രാഞ്ചസിനാണ് എഞ്ചിനീയറിംഗ് ഫിസിക്സ് എ നോൺ സർക്യൂട്ട് ബ്രാഞ്ചസിനാണ് എഞ്ചിനീയറിംഗ് ഫിസിക്സ് ബി അപ്പോൾ സർക്യൂട്ട് ബ്രാഞ്ചസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ ട്രിപ്ലി അതുപോലെ ഇൻസ്ട്രുമെന്റേഷൻ തുടങ്ങിയുള്ള ബ്രാഞ്ചസ് ആണ് സർക്യൂട്ട് ബ്രാഞ്ചസ് എന്ന് പറഞ്ഞത് അല്ലാതെ നമ്മൾ സിവിൽ മെക്കാനിക്കൽ അതുപോലെ തന്നെ ഇപ്പോൾ ബയോമെഡിക്കൽ അങ്ങനെ വരുന്ന കുറെ ബ്രാഞ്ചുകളാണ് നോൺ സർക്യൂട്ട് ബ്രാഞ്ചിൽ വരുന്നത് ഇത് നിങ്ങൾ കോഴ്സിനൊക്കെ ജോയിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഐഡിയ ഒക്കെ കിട്ടും അവർക്കാണ് എഞ്ചിനീയറിംഗ് ഫിസിക്സ് ബി വരുന്നത് കുറച്ച് ടോപ്പിക്സ് ഒക്കെ ഡിഫറെൻ്റ് ആണ് ഈ രണ്ട് സിലബസിലും ഓക്കെ അപ്പൊ ഫിസിക്സ് ഉണ്ട് പിന്നെ എഞ്ചിനീയറിംഗ് കെമിസ്ട്രി വരുന്നുണ്ട് അപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ് സെമസ്റ്ററിൽ ചിലപ്പോൾ ഒന്നിലേക്ക് ഫിസിക്സ് ആയിരിക്കാം അല്ലെങ്കിൽ കെമിസ്ട്രി ആയിരിക്കാം വരുന്നത് അത് നിങ്ങൾ കോളേജ് ആയിരിക്കും അത് ഡിസൈഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഏതാണ് ഫസ്റ്റ് സെമസ്റ്ററിൽ വരുന്നതെന്നുള്ളത് അതുകൊണ്ടാണ് 1/2 ഇട്ടിരിക്കുന്നത് അപ്പൊ ഫസ്റ്റ് സെമിൽ ഫിസിക്സ് പഠിച്ചാൽ സെക്കൻഡ് സെമിൽ കെമിസ്ട്രി പഠിക്കണം ഓക്കെ അപ്പൊ ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ നമ്മൾ പ്ലസ് ടുവിൽ പഠിക്കുന്നതിന് കുറച്ചും കൂടെ ഒരു ഹയർ ലെവലിലുള്ള കാര്യങ്ങളായിരിക്കും എഞ്ചിനീയറിംഗ് ഫിസിക്സിലും എഞ്ചിനീയറിംഗ് കെമിസ്ട്രിയിലും വരുന്നത്
അടുത്ത ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ച് പുതിയൊരു സബ്ജക്ട് ആയിരിക്കും, ദാറ്റ് ഈസ് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ്. ഓക്കെ, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു സബ്ജക്ട് ആണ് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് പറയുന്നത്. സി സ്ലോട്ടിലാണ് എഞ്ചിനീയറിംഗ് മെക്കാനിക്സും എഞ്ചിനീയറിംഗ് ഗ്രാഫിക്സും. ഇപ്പൊ ഗ്രാഫിക്സ് എന്ന് പറയുന്നത് വരയ്ക്കാനുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ സിവിലുകാർക്കൊക്കെ ആണെങ്കിൽ പിന്നെ പിന്നീട് ഉള്ള അവരുടെ സബ്ജക്റ്റുകളിലും അത് നല്ലപോലെ യൂസ് ആയിരിക്കും. ചില ട്രിപ്പിൾ പേപ്പേഴ്സ് ഒക്കെ എടുക്കുമ്പോൾ ചിലതിലൊക്കെ യൂസ് ആയിരിക്കും. ബട്ട് നമുക്ക് അതിന്റെ ബേസിക് ഡയമെൻഷൻസ് കാര്യങ്ങള്, പ്രൊജക്ഷൻ കാര്യങ്ങളൊക്കെ പഠിക്കുന്നതാണ് എഞ്ചിനീയറിംഗ് ഗ്രാഫിക്സ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ പ്ലസ് ടു കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് മാത്സും ഫിസിക്സും കെമിസ്ട്രി ഒക്കെ നമ്മൾ കുറച്ച് കുറച്ചെങ്കിലും കേട്ടിട്ടുണ്ട്. മെക്കാനിക്സും ഗ്രാഫിക്സും ഒക്കെ നമ്മുടെ പുതിയ സബ്ജക്റ്റുകളാണ്. ഓക്കെ, അപ്പൊ ഇതിലും ഈ പറഞ്ഞതുപോലെ സി സ്ലോട്ടില് ഫസ്റ്റ് സെമ്മില് മെക്കാനിക്സ് ആണെങ്കിൽ സെക്കൻഡ് സെമ്മിലായിരിക്കും ഗ്രാഫിക്സ് പഠിക്കുക, അല്ലെങ്കിൽ തിരിച്ച്. ഓക്കെ, അതാണ് സി സ്ലോട്ടില്. അടുത്ത ഡി എന്ന് പറയുന്നത് ബേസിക്സ് ഓഫ് സിവിൽ ആൻഡ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്. ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം, ഈ മുകളിൽ പറഞ്ഞിട്ടുള്ളതിനകത്തൊക്കെ നമുക്ക് അഞ്ച് മോഡ്യൂൾസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അതായത് ഒരു സബ്ജക്റ്റിൽ അഞ്ച് മോഡ്യൂൾ ആയിരിക്കും ഉണ്ടായിരിക്കുക. അടുത്തത് രണ്ട് കോമ്പിനേഷൻ സബ്ജക്ട്സ് ആണ്. അതായത് ഡി സ്ലോട്ടിൽ നോക്കൂ, ബേസിക്സ് ഓഫ് സിവിൽ ആൻഡ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്. അതായത് നമ്മൾ ഏത് ബ്രാഞ്ച് ചൂസ് ചെയ്താലും നമ്മൾ ഫസ്റ്റ് ഇയറിൽ ഇതൊക്കെ പഠിക്കണം. ബേസിക്സ് ഓഫ് സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കണം, ബേസിക്സ് ഓഫ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കണം. അതേ സ്ലോട്ടിൽ വരുന്ന സബ്ജക്ട് അടുത്തൊരു കോമ്പിനേഷനാണ് ബേസിക്സ് ഓഫ് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ്. അപ്പോൾ ബേസിക്സ് ഓഫ് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കണം, ബേസിക്സ് ഓഫ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് പഠിക്കണം. ഇതിൽ ആറ് മോഡ്യൂൾ ഉണ്ടാവും. അപ്പോൾ ഇതിലാണെന്നുണ്ടെങ്കിൽ ES-T120 സിവിലിന്റെ മൂന്ന് മോഡ്യൂളും മെക്കാനിക്കലിന്റെ മൂന്ന് മോഡ്യൂളും, ES-T130 ഇലക്ട്രിക്കലിന്റെ മൂന്ന് മോഡ്യൂളും ഇലക്ട്രോണിക്സിന്റെ മൂന്ന് മോഡ്യൂളും. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ഫസ്റ്റ് സെമ്മിലും ഒരെണ്ണം സെക്കൻഡ് സെമ്മിലും ആയിട്ടായിരിക്കും പഠിക്കാനുണ്ടാവും. ഓക്കെ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ സിവിലുകാർക്കാണെന്നുണ്ടെങ്കിൽ അതിന്റെ അഡ്വാൻസ് നിങ്ങൾ അടുത്ത സെമസ്റ്ററുകളിൽ പഠിക്കും. മെക്കാനിക്കലുകാർ ഈ മെക്കാനിക്കല് പഠിക്കുന്നത് ഫസ്റ്റ് സെമ്മോടുകൂടി കഴിയില്ല, പിന്നെയും പഠിക്കേണ്ടി വരും. അതായത് ബ്രാഞ്ചസ് എടുത്തവർക്ക് അതിന്റെ ഹയർ അടുത്തതിൽ പഠിക്കേണ്ടി വരും. അതല്ല, ഇപ്പൊ ഇലക്ട്രിക്കൽ എടുത്ത ഒരാൾക്ക് ബേസിക്സ് ഓഫ് സിവിലും മെക്കാനിക്കലും ഈ ഒരു ഫസ്റ്റ് ആ ഒരു സെമസ്റ്ററോടുകൂടി ഫസ്റ്റ് ഇയറോടുകൂടി കഴിയുകയും ചെയ്യും. പക്ഷെ നമ്മൾ എല്ലാത്തിന്റെയും ബേസിക്സ് അറിഞ്ഞിരിക്കണം. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നതാണ് ലൈഫ് സ്കിൽസ്. ലൈഫ് സ്കിൽസിന്റെ ഒരു പേപ്പർ ഉണ്ട്, അത് അത്ര വലിയൊരു ടഫ് ഒന്നും ആയിരിക്കില്ല, നമുക്ക് കയറി പോകാൻ വലിയ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, പിന്നെ നമുക്ക് തിയറി പേപ്പേഴ്സ് അല്ല, ലാബ് ആണ്, എഞ്ചിനീയറിംഗ് ഫിസിക്സിന്റെ ലാബ്, കെമിസ്ട്രിയുടെ ലാബ്. അതും ഇതുപോലെ എസ് സ്ലോട്ടിൽ 1/2 ഏതെങ്കിലും ഒരെണ്ണം ആയിരിക്കും വരിക. പിന്നെ സിവിൽ ആൻഡ് മെക്കാനിക്കൽ വർക്ക്ഷോപ്പ് ഉണ്ട്, അത് ലാബ് അല്ല, വർക്ക്ഷോപ്പ് ആണ്, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിന്റെയും വർക്ക്ഷോപ്പ് ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് ശരിക്കും ഒരു ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മൾ ഒരു പ്ലസ് ടു ലെവലിൽ നിന്ന് നമ്മൾ കോളേജിലേക്ക് പോകുമ്പോൾ വർക്ക്ഷോപ്പും ലാബും ഒക്കെ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അത് നിങ്ങൾ കോളേജിലൊക്കെ പോയതിന് ശേഷം നമ്മൾ അറിയേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഉള്ള വീഡിയോ നമ്മൾ ഇനി ചെയ്യുന്നതായിരിക്കും. സൊ ദാറ്റ്സ് അബൌട്ട് സെമസ്റ്റർ 1. അപ്പൊ നമുക്ക് എത്ര സബ്ജക്ട് പഠിക്കാനുണ്ട്? എയിൽ ഒരെണ്ണം, ബി സ്ലോട്ടിൽ ഒരെണ്ണം, സി സ്ലോട്ടിൽ ഒരെണ്ണം, ഡിയിൽ ഒരെണ്ണം, ഇയിൽ ഒരെണ്ണം. അഞ്ച് പേപ്പേഴ്സ് ആണ് കേട്ടോ, അഞ്ച് പേപ്പേഴ്സ് ആണ് നമുക്ക് സെമസ്റ്റർ 1 പഠിക്കാനുള്ളത്. ഇനി നമുക്ക് സെമസ്റ്റർ 2 പോവാം. സെമസ്റ്റർ 2 എഗെയിൻ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഒരു മാത്സിന്റെ പേപ്പർ ഉണ്ട്, വെക്ടർ കാൽക്കുലസ്, ഡിഫറൻഷ്യൽ ഇക്വേഷൻസ് ആൻഡ് ട്രാൻസ്ഫോംസ്. അധികം ഒരു പക്ഷെ പ്ലസ് ടുവിൽ കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ടാവുള്ളൂ. അതിന്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അടുത്ത എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സിന്റെ പേപ്പർ ആണ് S2 നിങ്ങൾക്ക് വരുന്നത്. ഇനി നിങ്ങൾ സെക്കൻഡ് ഇയറിൽ പോകുമ്പോഴും മാത്സ് പഠിക്കാനുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എഞ്ചിനീയറിംഗ് മാത്സ് എന്ന് പറയുന്നത് നിങ്ങൾ ഫസ്റ്റ് ഇയർ തന്നെ തറോ ആക്കുക. ഓക്കെ, കാരണം കുറേ പേർക്ക് സപ്ലി വരുന്ന ഇതാണ് ഈ എഞ്ചിനീയറിംഗ് മാത്സ് എന്ന് പറയുന്നത്. അത് പ്രോപ്പറായിട്ട് പഠിക്കാത്തതുകൊണ്ടാണ് ഈ എഞ്ചിനീയറിംഗ് മാത്സ് സപ്ലി വന്നു കഴിഞ്ഞാലോ. പ്രത്യേകിച്ച് സർക്യൂട്ട് ബ്രാഞ്ചുകാർക്ക് പിന്നെ പഠിക്കുന്ന പല സബ്ജക്റ്റുകളിലും ഇതിന്റെ ആവശ്യം വരും. അപ്പോ നല്ല പോലെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മാത്സ് നിങ്ങൾ സ്ട്രോങ് ആക്കിക്കൊണ്ട് തന്നെ ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്യണം. അപ്പൊ ആദ്യത്തെ നമ്മുടെ പേപ്പർ വെക്ടർ കാൽക്കുലസ്, ഡിഫറൻഷ്യൽ ഇക്വേഷൻ ആൻഡ് ട്രാൻസ്ഫോംസ്, അത് സെക്കൻഡ് സെമസ്റ്ററിൽ വരുന്നത്. ഇനി നമ്മൾ ബിയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഫിസിക്സ് എടുത്തിട്ടുണ്ടെങ്കിൽ കെമിസ്ട്രി, കെമിസ്ട്രി എടുത്തിട്ടുണ്ടെങ്കിൽ ഫിസിക്സ് വരും ബി സ്ലോട്ടില്. സിയിലെ മെക്കാനിക്സ് ആണ് S1 ഗ്രാഫിക്സ് പഠിക്കണം. S2 ഫസ്റ്റ് S1 നിങ്ങൾ ഗ്രാഫിക്സ് പഠിച്ചെങ്കിൽ തിരിച്ചും മെക്കാനിക്സ് വരും. പിന്നെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ ബേസിക് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ്, ബേസിക് ഇലക്ട്രിക്കൽ ആൻഡ് ഡി സ്ലോട്ടിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ്, അതുപോലെ സിവിൽ ആൻഡ് മെക്കാനിക്കൽ ഒരെണ്ണം വരും. പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് വരുന്ന രണ്ട് സബ്ജക്റ്റുകളാണ് ഒന്ന് പ്രൊഫഷണൽ കമ്മ്യൂണിക്കേഷനും പിന്നെ പ്രോഗ്രാമിംഗ് ഇൻ സിയും. ഓക്കെ, പ്രോഗ്രാമിംഗ് ഇൻ സിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മള് കമ്പ്യൂട്ടർ സയൻസ് പ്ലസ് ടുവിൽ കമ്പ്യൂട്ടർ സയൻസ് എടുത്തിട്ട് വന്നവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതേസമയം ബയോമാത്സ് കഴിഞ്ഞ് വന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രോഗ്രാമിംഗ് ഇൻ സി എന്ന് പറയുന്നത് പെട്ടെന്ന് പഠിക്കുക എന്ന് പറയുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം അവർ പഠിക്കാത്ത ഒരു കാര്യമാണ്, പുതിയൊരു സബ്ജക്റ്റ് ആണ്, എൻറ്റയർലി പുതിയൊരു സബ്ജക്റ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ
എല്ലാവർക്കും നിർബന്ധമൊന്നും ഇല്ല, നിങ്ങൾ ഒപ്പം തന്നെ പഠിച്ചാൽ മതി. അതല്ലെങ്കിൽ ചെറിയൊരു ക്രാഷ് കോഴ്സിന്റെ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നോ അല്ലെങ്കിൽ അതിന് പാരൽ ആയിട്ടോ സി പ്രോഗ്രാമിംഗിന്റെ ക്രാഷ് കോഴ്സുകൾ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്, ലേണിനോയിലും അവൈലബിൾ ആണ്, അല്ലാതെയും അവൈലബിൾ ആണ്. നിങ്ങൾ ഒന്ന് പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം നമ്മുടെ ക്ലാസ്സിൽ തന്നെ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചു വന്നവരാകുമ്പോൾ അവർക്ക് കുറച്ച് പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാൻ പറ്റും. ബയോമാത്സുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര പറ്റില്ല. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണം, ഫീൽ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ സി പ്രോഗ്രാമിംഗിന്റെ ഒരു ക്രാഷ് കോഴ്സ് പോലെയൊക്കെ നിങ്ങൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സമയത്ത് അത് വളരെ ഈസി ആവും. ബാക്കിയുള്ളത് ലാബും വർക്ക്ഷോപ്പും ആണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ആറ് സബ്ജക്ടുണ്ട്, എ ബി സി ഡി ഇ എഫ്, ആറ് സബ്ജക്ടുകളാണ് നമുക്ക് സെമിസ്റ്റർ ടൂല് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് ഇയറിൽ ഉള്ളത്. അപ്പൊ ഫസ്റ്റ് ഇയർ നമ്മൾ മാക്സിമം നന്നായിട്ട് തന്നെ പഠിക്കുക, കാരണം നമ്മൾ കോളേജിൽ കയറി ആദ്യം നമുക്ക് വരുന്ന സബ്ജക്ടുകളാണ് അല്ലേ. അപ്പൊ അധികം സപ്ലി ഒന്നും വരാതെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് ഇയർ ഈസി ആയിട്ട് കടക്കാനായിട്ട് പറ്റും. പിന്നീട് നമ്മൾ അങ്ങോട്ട് പോകുന്നത് നമ്മുടെ കോർ സബ്ജക്റ്റുകളിലേക്കാണ്. ഓക്കെ, ഇനി ഫസ്റ്റ് ഇയറിൽ ഈ പറഞ്ഞ പോലെ എസ് വണ്ണിന്റെയും എസ് ടുവിന്റെയും ഒക്കെ കോഴ്സുകൾ നമ്മൾ ലേണിനോയില് അവൈലബിൾ ആണ്. നമ്മളുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മൾ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ടുള്ള കോഴ്സ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. സോ നമ്മുടെ ആപ്പ് എല്ലാവരും ഡൗൺലോഡ് ചെയ്ത് വെക്കുക കേട്ടോ, കാരണം കൂടുതൽ ഡീറ്റെയിൽസും ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. നിങ്ങളുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ലേണിനോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആപ്പ് വരും. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക, ഒപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ഓരോ കാര്യങ്ങളും എക്സാമിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണെങ്കിലും അതേപോലെ തന്നെ ലെക്ചേഴ്സ് ആണെങ്കിലും ബാക്കിയുള്ള നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് കിട്ടുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറുകളിൽ നിങ്ങൾക്ക് വാട്സ്ആപ്പ് ചെയ്യാം. സോ നിങ്ങളുടെ ഡൗട്ട്സ് എല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സെമിസ്റ്റർ 1 സെമിസ്റ്റർ 2 സബ്ജക്ട്സിനെ കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. താങ്ക് യു.